ഇട്ടിട്ട് ആരാണ് കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് വീഡിയോ ഇട്ടിട്ട് ആകെ കിട്ടുന്നത് 1000-1500 വ്യൂസാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും എന്തെങ്കിലും ഒരു വീഡിയോ നമ്മൾ ഇടണ്ടേ, ഏതെങ്കിലും ഒരു നാൾ എല്ലാവരും കാണും എന്ന് വിചാരിച്ചിട്ടാണല്ലോ നമ്മളിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു എന്നാൽ മാത്രമേ ആൾക്കാർ കാണത്തുള്ളൂ. വെറൈറ്റിയും വേണം എന്നാൽ അതിൽ മൊത്തം കൂതറയായിരിക്കണം. ഒരിക്കലും വീഡിയോ കാണാൻ കിട്ടിയിട്ടുണ്ട്. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡേ ഇൻ മൈ ലൈഫ്. ഇതിന് മുന്നേ ഒരു 100 വട്ടം നമ്മൾ ഓൾറെഡി ഡേ ഇൻ മൈ ലൈഫ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും കൂടി ചെയ്യാന്ന് വിചാരിക്കുന്നു. ഓക്കെ അല്ലേ? ഇപ്പൊ എണീച്ചതുള്ളു കേട്ടോ. എന്റെ അമ്മ, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് മനസ്സിലായി കാണുമ്പോൾ ഡേ ഇൻ മൈ ലൈഫ് ആണ്. ഞാൻ എണീക്കട്ടെ. ഇനി എണീച്ചിട്ട് വേണം പല്ല് തേക്കാൻ. പല്ല് തേച്ചിട്ട് കുറെ പരിപാടികളുണ്ട്. അപ്പൊ ഇന്നത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങളെ കാണിക്കും. അതുകൊണ്ട് തന്നെ ആരും തന്നെ സ്കിപ്പ് ചെയ്യരുത്, കാരണം അത്രയ്ക്ക് ത്രില്ലിംഗ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ കാണിക്കാനുണ്ട്. അപ്പോൾ ഞാൻ പോയി പല്ലൊക്കെ തേച്ചു, ഫുൾ റെഡിയായി. അപ്പോൾ ഏതാണ്ട് രാവിലെ 5 മണിയായി. ഇനി ബാക്കിയുള്ള എല്ലാവരെയും ഞാൻ പോയി വിളിച്ച് എണീപ്പിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ മിട്ടൂസ് ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. മിട്ടൂസ് എണീക്കെ, ഹായ് പറ. മിട്ടൂസേ ഹായ് പറ. ഹായ് പറ. സബ്സ്ക്രൈബേഴ്സിനോട് ഹായ് പറ. ഹായ്. ഇനി നമുക്ക് പൊന്നൂസിൻ്റെ അടുത്തേക്ക് പോവാം. പൊന്നൂസേ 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 എണീക്ക്, ഹായ് പറ. പൊന്നൂസേ ഹായ് പറ. ഹായ് പറയടി. ഹായ്. ഹായ്. ഇതാരാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഒരു ഹായ് പറഞ്ഞേക്ക്. അപ്പൊ അമ്മ രാവിലെ എഴുന്നേറ്റ് ഇത് അടക്കളൊക്കെ തുടച്ച് വൃത്തിയാക്കട്ടോ. പക്ഷെ നമ്മ രാത്രി തുടച്ച് വൃത്തിയാക്കിയിട്ടുള്ള സ്ഥലമാണ്. എന്നാലും ഇനിയിപ്പോ രാവിലെ എഴുന്നേറ്റ് ഫുഡൊക്കെ ഉണ്ടാകും, മുന്നേ അമ്മ ഒന്ന് പാതിമുറൊക്കെ തുടയ്ക്കും. അപ്പൊ അങ്ങനെ തുടച്ചതാണ്. അപ്പൊ ഇന്ന് ഭൂരി മസാല കേട്ടോ. അപ്പൊ ഭൂരിക്ക് മസാലക്കുള്ള ഉരുളങ്ങളും അമ്മ വേവിക്കാൻ വെക്കാണ്. ഞങ്ങളും അവിടെ ഓരോരോ പണിയിലാണ്. ഹായ് ഗൈസ്, അപ്പൊ എല്ലാവരും സന്തോഷമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്നൊരു ട്രിപ്പ് മൂഡിലാണ് ഉള്ളത്. ട്രിപ്പ് മൂഡ് എന്ന് വെച്ചാൽ ആ ട്രിപ്പ് അല്ല, യെസ് നമ്മളൊരു ടൂർ പോകാൻ പോവാണ്. ഇതാ ഞാനുണ്ട്, നമ്മളെ മിട്ടൂസും ഉണ്ട്, പൊന്നൂസും ഉണ്ട്, എല്ലാവരും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ ബാഗൊക്കെ ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. തൽക്കാലം നമ്മളെ മിട്ടൂസിനെയും പൊന്നൂസിനെയൊക്കെ നമുക്ക് ബാഗിലേക്ക് എടുത്തിടാം. അപ്പൊ എന്തായാലും ഇവരെ കൂട്ടാണ്ട് പോയാൽ അത് ശരിയാവില്ല, കാരണം സബ്സ്ക്രൈബേഴ്സ് പണം. അങ്ങനെ നമ്മൾ ഫുൾ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഫുൾ ട്രിപ്പ് മൂഡാണ്. ട്രിപ്പ് മൂഡ് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ട്രിപ്പായിരിക്കും. എന്നെ കാണുന്നുണ്ടോ എന്നറിയില്ല, ഇവിടെ ലൈറ്റ് ഇട്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവരും സുഖമല്ലേ? അപ്പോൾ നമ്മളെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം അടുക്കള ടൂർ. യെസ്, നമ്മൾ ഫസ്റ്റത്തെ ഡെസ്റ്റിനേഷൻ നമ്മളെ സ്വന്തം അടുക്കള ടൂറാണ്. അപ്പോൾ ഇതാണ് നമ്മളിവിടുത്തെ വാഷ് ബേസ്. ഇത് പൈസ തിരിച്ച് ഇതിൽ വെള്ളം വരും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ്. ഇവിടെയുണ്ട് അതായത് മിക്സി, ഇവിടെയുണ്ട് ഇത് ഒരു ഫ്രിഡ്ജ് ഉണ്ട്. ഇതിങ്ങനെ തുറന്നാൽ കാറ്റ് വരും, പക്ഷേ ഇത് ലൈറ്റ് കത്തത്തില്ല. ഭയങ്കര ദാരിദ്ര്യമാണ് വീട്ടിലൊക്കെ. പിന്നെ ഇത് കണ്ടല്ല, ഇതാണ് ഇവിടുത്തെ ഗ്യാസ്. ഈ ഗ്യാസിലാണ് നമ്മൾ ചോറ് വയ്ക്കുന്നത്. വളരെ നൈസ് ആയിട്ടുണ്ട്, ഈ ഒരു രക്ഷയില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മൾ ഇന്നത്തെ അടുക്കള ടൂർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പക്ഷേ അടുത്ത ടൂർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അടുത്ത് നമ്മൾ പോകാൻ പോകുന്നത് എവിടെയാന്ന് വെച്ചാൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ ഉറപ്പായിട്ടും ഞെട്ടും, കാരണം നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന ആ ഒരു സ്ഥലത്തേക്കായിരിക്കും. യെസ്, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. കമോൺ മാൻ. യെസ്, കമോൺ. വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം കക്കൂസ് ടൂർ. യെസ്, നമ്മൾ അടുത്ത പോകാൻ പോകുന്നത് കക്കൂസിലേക്കാണ്. വളരെ മികച്ചൊരു ടൂറാണ് അടുത്തത്, കക്കൂസ് ടൂറാണ്. അപ്പോൾ നിങ്ങൾ എക്സൈറ്റ്മെൻറ്റിലാണെന്ന് എനിക്കറിയാം. അപ്പോൾ കക്കൂസിലേക്ക് പോകാം. ലൈറ്റ് ഇട്ടിട്ടുണ്ട് ചേട്ടൻ. അപ്പോൾ ഇവിടെ എന്താണ് നടക്കാൻ പോകുന്നത് എല്ലാം ഞാൻ വീഡിയോ ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഒരു മിനിറ്റ്. ചില പ്രത്യേക കാരണത്താൽ നമ്മളെ കക്കൂസ് ടൂർ മുഴുവനായിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. നിങ്ങൾ ആരും തന്നെ പേടിക്കേണ്ട, നമ്മളൊരു കക്കൂസ് ടൂർ ആയിട്ട് സെക്കൻഡ് പാർട്ടായിട്ട് നമ്മളെ അടുത്തൊരു വീഡിയോയിൽ മുഴുവനായിട്ട് അത് ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്പെഷ്യൽ വീഡിയോ ആണ്. ഇത് ഞാനും എൻ്റെ കുഞ്ഞാറ്റയ്ക്കും ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണ്ട് യൂട്യൂബിൽ 100 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യൂട്യൂബ് നമുക്ക് വേണ്ടിയിട്ട് ഒരു ചെമ്പിൻ്റെ ഒരു പ്ലേ ബട്ടൺ അയച്ചു തന്നിട്ടുണ്ട്. യെസ്, അപ്പോൾ ഇത് പ്ലേ ബട്ടൺ അൺബോക്സിംഗ് ആണ്. ഇത് ഏതാണ്ട് സാധാരണ ബാങ്കിൻ്റെ കളറൊക്കെ വെച്ചിട്ടാണ് പൊതിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യുന്നത് കുഞ്ഞാട്ട. കുഞ്ഞാട്ട ഒരു വേട്ട കുഞ്ഞാട്ട കരി കുഞ്ഞാട്ട കരയടി
കരയടി കുട്ടിയെ കരയടി ഈ കുഞ്ഞാറ്റ കരയെ കുഞ്ഞാറ്റ കരയണം ഭയങ്കര മിടിക്കാൻ കരയടി കരയടി കുഞ്ഞാറ്റ കരയല്ലടി കുഞ്ഞാറ്റേ കുഞ്ഞാറ്റ സന്തോഷം കൊണ്ട് കരയുവാണ് കരയല്ല കുഞ്ഞാറ്റ ചിരിക്കു കുഞ്ഞാറ്റേ കുഞ്ഞാറ്റ കരഞ്ഞ സബ്സ്ക്രൈബേഴ്സ് എല്ലാരും കരയൂലേ ചിരിക്ക് ചിരിച്ച കൊള്ളുന്നില്ല അപ്പൊ നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്യാം അല്ലെ കുഞ്ഞാറ്റെ കരയല്ലേ കുഞ്ഞാറ്റി ഇത് നമുക്ക് അർഹതയുള്ള പ്ലേ ബട്ടൺ ആണ് നമ്മള് നല്ല നല്ല കണ്ടന്റ് വീഡിയോസ് ഇട്ടിട്ടല്ലേ നമുക്ക് ഈ ഒരു പ്ലേ ബട്ടൺ കിട്ടിയിട്ടുള്ളത് കരയല്ല കരി നല്ലോണം കരി എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. പൊതുവെ ഈ ഒരു ടൈമിൽ ഞാൻ കാറിലാണ് ഉണ്ടാവാറ്. അപ്പോ കാറ് കിട്ടിയില്ല. അപ്പോ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാല്ലേ. അപ്പൊ എന്താന്ന് വെച്ചാൽ എനിക്ക് ഈ ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം എന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്. ഈ ഒരു കാര്യം കൂടി നിങ്ങളോട് അറിയണം എന്ന് എനിക്കുണ്ട്. കാരണം എന്താന്ന് വെച്ചാല് എന്റെ പേരും പറഞ്ഞ് എന്നെ കളിയാക്കിക്കൊണ്ട് കുറെ പേര് പല വീഡിയോസിലും അല്ലെ പല സ്റ്റോറീസിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. വേറൊന്നല്ല, ഞാൻ ഇന്നലെ എനിക്ക് സത്യം പറഞ്ഞ മൂലക്കൂറായിരുന്നു. മൂലക്കൂർ വന്ന ആ ഒരു വിഷമത്തിൽ ഞാൻ വാട്സപ്പിലോ സ്റ്റാറ്റസ് ഇട്ടു എനിക്ക് മൂലക്കൂർ വന്നു, ഐ എം ഡിപ്രസ്ഡ് എന്ന്, അല്ലെങ്കിൽ ഐ എം സോ സാഡ് എന്ന്, അങ്ങനെ എന്തോണം എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ല. അങ്ങനെ ഒരു സ്റ്റാറ്റസ് ഇട്ടു. അപ്പോൾ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഞാൻ ഒരിക്കലും അത് മറ്റുള്ളവരിലേക്ക് എത്താൻ വേണ്ടി ഇട്ടതല്ല. പക്ഷെ എൻ്റെ ഒരു വികാരം ഞാൻ മറ്റുള്ളവരെ കാണിച്ചു, അത്രമാത്രമേ ഉള്ളൂ. അങ്ങനെ ഇട്ടതിന് ശേഷം പിന്നെയാണ്, അതായത് എൻ്റെ ചങ്ക് പോലെ നിൽക്കുന്ന കൂട്ടുകാരാണ്, എൻ്റെ ചങ്കിൻ്റെ ചങ്കിടിപ്പായ കൂട്ടുകാരാണ്, ഞാൻ ഒരിക്കലും അവർ എന്നോട് ഇങ്ങനെ ചെയ്തെന്ന് വിചാരിച്ചില്ല. അവരതെടുത്തിട്ട് ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് സ്റ്റോറി ആക്കി എടുത്തിട്ടു. ഒരു വാട്സപ്പിൽ അല്ലെ വാട്സപ്പ് സ്റ്റാറ്റസിൽ മാത്രം ഒതുക്കാൻ നിന്ന കാര്യമാണ് അവനൊരു ഇൻസ്റ്റയിൽ സ്റ്റോറി ആക്കി ഇട്ടത്. അപ്പോൾ ഞാനിത്ര ഇങ്ങനെ ഓപ്പണായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങളോട് വന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ എൻ്റെ ചങ്കാണ്, എൻ്റെ ചങ്കിൻ്റെ ചങ്കിടിപ്പാണ്. അങ്ങനെ ഒരു കൂട്ടുകാരൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് അത് നിങ്ങളുടെ നാട്ടുകാരോട് പറയണം എന്ന് തന്നെയുണ്ട്. അതുകൊണ്ടാണ് വന്ന് പറഞ്ഞത്. കാരണം അവന് വട്ടച്ചോറി അല്ലെങ്കിൽ ചൊറിച്ചൽ വന്നപ്പോൾ പോലും ഞാൻ ഒരാളോട് പോലും പറഞ്ഞിട്ടില്ല. അവനാണ് എനിക്ക് മൂലക്കുരു വന്ന കാര്യം സ്റ്റോറി ആക്കി എടുത്തിട്ടു, വെറും പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രമാണ്. കാരണം എന്നെപ്പോലെ സെലിബ്രിറ്റി, ഞാൻ അറിയാലോ 800,000 കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഒരു സെലിബ്രിറ്റിയാണ് ഞാൻ. അപ്പോൾ എനിക്കൊക്കെ മൂലക്കുരു വന്നു എന്ന് പറയുമ്പോൾ കുറേ ഗേൾസ് പോയിട്ട് അവന് മെസ്സേജ് അയക്കും. അപ്പോൾ ഇങ്ങനെ എൻ്റെ പേരും പറഞ്ഞിട്ട് ഗേൾസിന് മെസ്സേജ് അയക്കാനായിട്ട് എൻ്റെ മൂലക്കുരുവിൻ്റെ കാര്യം നാട്ടുകാരോട് പറഞ്ഞത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അത് മാത്രമല്ല കേട്ടോ, അവൻ്റെ വട്ടച്ചോറി മാത്രമല്ല, കുറേ ത്രില്ലടിക്കുന്ന കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. പക്ഷേ നമുക്കിങ്ങനെ വരും ദിവസങ്ങളിൽ പറയാം. കാരണം ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം അവൻ്റെ റെസ്പോൺസും കൂടി നമുക്കൊന്ന് അറിയണം. അത് കഴിഞ്ഞിട്ട് ബാക്കി വേറെ ലെവലായിരിക്കും ഇനി അടുത്ത പാട്ട്. അപ്പം നിങ്ങളെല്ലാവരും കാത്തിരിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാനിപ്പോൾ വീണ്ടും ഏറെ കയറിയിട്ടാണ് ഉള്ളത്. സംഭവം എന്താ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, അതായത് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടി ഉണ്ടായ ചെറിയൊരു പ്രശ്നത്തിൻ്റെ പേരിലാണ് പേര് കയറിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു മൂലക്കൂർ വന്നപ്പോൾ അവൻ സ്റ്റോറിയാക്കി എടുത്തിട്ടു. പക്ഷേ അവൻ ആ സ്റ്റോറിയാക്കി എടുത്തിട്ടത് എന്തിനാണെന്ന് മനസ്സിലാക്കാൻ ഞാൻ കുറച്ച് വൈകി പോയി. വേറെ ഒന്നിനല്ല, ആ ഒരു സ്റ്റോറി കണ്ടിട്ട് ഏതെങ്കിലും ഒരു ഡോക്ടർ, അതായത് ഈ മൂലക്കൂർ ചികിത്സിക്കുന്ന ഏതെങ്കിലും ഡോക്ടർ അവന് കണ്ട് റിപ്ലൈ ചെയ്തല്ലോ. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും നല്ലൊരു ഡോക്ടറെ എനിക്ക് വേണ്ടി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ആ ഒരു സ്റ്റോറിയാക്കി എടുത്തിട്ടത്. അത് ഞാൻ മനസ്സിലാക്കാൻ വൈകിപ്പോയി. അതിനു മുന്നേ ഇങ്ങനെ അവനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു. എനിക്ക് അതുകൊണ്ട് തന്നെ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. ക്ഷമ ചോദിക്കുന്ന ഫസ്റ്റ് തന്നെ എൻ്റെ ആ ഒരു ചങ്ക് കൂട്ടുകാരനോട് ക്ഷമ ചോദിക്കുന്നു. പിന്നെ അവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞെല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഇടപെടേണ്ട, അതായത് എനിക്ക് സബ്സ്ക്രൈബേഴ്സിനോട് അല്ലെ നാട്ടുകാരോടാണ് പറയാനുള്ളത്, ഇത് ഞാനും എൻ്റെ ആ ഒരു ഫ്രണ്ടും തമ്മിലുള്ള കാര്യമാണ്, ഇതിൽ നിങ്ങൾ ഒരിക്കലും ഇടപെടേണ്ട ആവശ്യമില്ല. നമ്മൾ നിങ്ങളെ പേഴ്സണൽ ലൈഫിലും ഇതുപോലെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവും, അതായത് കൂട്ടുകാരായിട്ട് വഴക്കുണ്ടാവും, അത്രയേ ഉള്ളൂ. അതിൽ നിങ്ങളിങ്ങനെ നെഗറ്റീവ് കമൻറ്റോ അല്ലെങ്കിൽ ഇതിനെ കുറിച്ച് പറഞ്ഞു ഒരിക്കലും ആരും തന്നെ വരേണ്ട ആവശ്യമില്ല. ഞാൻ അവന് സംസാരിച്ചാലും തീർത്തു. സോ ഗൈസ്, അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ മാപ്പ് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു മാപ്പ് പറഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ തിരിച്ചെടുക്കുകയാണ്. കാരണമൊന്നുമല്ല, ഞാൻ അത് കാണിച്ചത് വെറും അഭിനയമാണ്. അവൻ പരച്ചറ്റയാണ്, വെറും ചറ്റയാണ്. കാരണം അവൻ്റെ നാട്ടിൽ വന്നിട്ട് ചോദിച്ചാൽ മതി, അവനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കറിയും. കേസിന് പോകുന്നുണ്ടെങ്കിൽ കേസിന് പോകട്ടെ. എനിക്കിതൊക്കെ പറയാനുള്ളത് നിങ്ങളോട് മാത്രമാണ്. അപ്പോൾ നിങ്ങളാണ് എനിക്കല്ല, ഈ 800,000 സബ്സ്ക്രൈബേഴ്സാണ് എനിക്കല്ല. അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങളോടാണ് പറയുന്നത്. അപ്പോൾ അവർ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, എല്ലാം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ആയിട്ട്, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കക്കൂസ് ടൂർ നിങ്ങളെ കാണിക്കാൻ പറ്റാത്തതും നല്ല വിഷമമുണ്ട്. അപ്പോൾ നല്ലൊരു കക്കൂസ് ടൂർ അല്ലെങ്കിൽ ഡേ ഇൻ മൈ ലൈഫ് ഒക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്കും ബൈ ബൈ.